വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കില്ലേ. അഹങ്കാരം മൂത്ത് പ്രായമായ ഒരു അമ്മയെ കളിയാക്കിയ പെൺകുട്ടികൾക്ക് യുവാവ് കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സാം എന്ന കണ്ണൂർക്കാരനായ യുവാവിന്റെ അനുഭവക്കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. കുറിപ്പ് ഇങ്ങനെ: കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ജോലി കഴിഞ്ഞ് ബസ്സിൽ വരികയായിരുന്നു. ഇത്തിരി ദൂരേക്കായതുകൊണ്ട് ബൈക്ക് എടുത്തില്ല. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റോപ്പിൽ നിന്നും കാണാൻ നല്ല ഭംഗിയുള്ള കുറച്ച് പെൺകുട്ടികൾ കയറി. അവർ ഡ്രൈവർക്ക് നേരെ എതിരെയുള്ള പെട്ടി സീറ്റിൽ ചെന്നിരുന്നു. കോളേജ് വിദ്യാർത്ഥിനികൾ ആണെന്ന് തോന്നുന്നു. അവർ ബസ്സിലിരുന്ന് സംസാരിക്കാനും തമാശ പറയാനും ചിരിക്കാനും ഒക്കെ തുടങ്ങി. ഒരു അഞ്ചു പേർ കൂടിയാൽ ഉണ്ടാകുന്ന ധൈര്യം അവരിൽ കാണാമായിരുന്നു. അല്പം കഴിഞ്ഞ് പ്രായമായ ഒരു മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള ഒരു അമ്മ ആ ബസ്സിൽ കയറി. അവർ ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്, കുറച്ച് മേക്കപ്പ് കൂടി ഉണ്ടായിരുന്നു. അവരും പെട്ടി സീറ്റിനടുത്ത് വന്ന് മേലെ പിടിച്ചു നിന്നു. ബസ് പോകുന്നതിനനുസരിച്ച് നിൽക്കാൻ പറ്റാതെ വിഷമിച്ചു നിൽക്കുന്നത് ഞാനും അവരും കണ്ടു. ഒരു ബാഗും ഉണ്ടായിരുന്നു ആ സ്ത്രീയുടെ കയ്യിൽ. അവരുടെ മേക്കപ്പ് അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. പെൺകുട്ടികൾ അടക്കം പറഞ്ഞ് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ബസ് കുറച്ചു ദൂരം നീങ്ങി. ഇവർ കുറച്ചുകൂടി നീങ്ങിയാൽ അവർക്ക് ഇരിക്കാൻ സ്ഥലം കൊടുക്കാമായിരുന്നു, പക്ഷേ അവർ അത് ചെയ്തില്ല. ഞാൻ ഡോർ സീറ്റിലായിരുന്നു. തൊട്ടടുത്തുള്ള സീറ്റിലുള്ള ആളെ മാറ്റിയിരുത്തി. എന്നിട്ട് ഞാൻ അമ്മയെ പിടിച്ചിരുത്തി. എന്നിട്ട് ചോദിച്ചു അമ്മയ്ക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന്. അപ്പോൾ കാറ്റിൽ അവരുടെ തലയിലെ ഷാൾ മാറിപ്പോയി. മുടിയെന്ന് പറയാനായി ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞു സുഖമില്ല, അഡ്മിറ്റ് ആവണം. ഞാൻ ചോദിച്ചു എന്താ പറ്റി. ആ അമ്മ പറഞ്ഞു ക്യാൻസർ ആണ്, പക്ഷേ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് പേരൊന്നും സഹായിക്കാനില്ല. പക്ഷേ മോനെ നിന്നോട് പറയാൻ കാരണമുണ്ട്. ഇത്ര പേർ ബസ്സിലുണ്ടായിട്ടും പ്രായമായ എനിക്ക് ഇരിക്കാൻ ഒരിത്തിരി സ്ഥലം തന്നത് നീ മാത്രമാ. ഞാൻ പറഞ്ഞു എന്റെ അമ്മയാണേലും സീറ്റ് ഞാൻ കൊടുക്കൂലേ, അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ മെല്ലെ പെട്ടി സീറ്റിനടുത്തേക്ക് പോയി. എന്നിട്ട് പിള്ളാരോട് പതിയെ ചോദിച്ചു നിന്റെയൊക്കെ അമ്മയെ വിധി ഈ രൂപത്തിലാക്കിയാൽ അവരെയും നോക്കി ഫ്രണ്ട്സിനെയും കൂട്ടി നന്നായി കളിയാക്കി ചിരിക്കണം കേട്ടോ. അവർക്ക് ക്യാൻസർ ആണെന്നാണ് അവർ പറയുന്നത്. ആ അമ്മയുടെ ക്യാൻസർ ഒരു പക്ഷേ ചികിത്സിച്ച് മാറ്റാൻ പറ്റിയെന്ന് വരും, പക്ഷേ നിങ്ങളുടെ മനസ്സിന്റെ ക്യാൻസർ ഒരിക്കലും മാറാൻ പോകുന്നില്ല. ആ അമ്മ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി. ബസ് പതിയെ നീങ്ങി. ഒരിക്കലും നമ്മളെക്കാൾ പ്രായമുള്ളവരും വയ്യാത്തവരുമുണ്ടെങ്കിൽ അവരെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ സഹായിച്ചില്ലെങ്കിലും അപമാനിക്കരുത്, അപേക്ഷയാണ്. ഇതായിരുന്നു യുവാവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഏതായാലും ഈ യുവാവിന്റെ നല്ല മനസ്സിന് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. സ്വന്തം അമ്മയോട് ബഹുമാനമുള്ള മകനാണ്. ദൈവം സാമിനെ അനുഗ്രഹിക്കട്ടെ. പ്രായമായവർക്ക് ബസ്സിൽ സീറ്റ് കൊടുക്കാൻ എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ മനസ്സു കാണിക്കുന്നത് പുരുഷന്മാർ തന്നെയാണ്. സ്ത്രീകൾ കൊടുക്കുന്നില്ല എന്നതല്ല, ഏറ്റവും കൂടുതൽ പുരുഷന്മാർ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ മലയാളികൾക്ക് കളിയാക്കൽ കുറിച്ച് കൂടുതലാണ്, എന്നാൽ ഏറ്റവും മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് നമ്മൾ തന്നെയാണ്. എല്ലാം അറിയാമെന്ന ഭാവം, എന്നാൽ ഒട്ടും അറിയുകയുമില്ല. ഇവളുമാരെ പോലെയുള്ളവരാണ് മറ്റുള്ള പെൺകുട്ടികൾക്ക് വരെ ചീത്തപ്പേരുണ്ടാകുന്നത്. ഒരു വട്ടം ഇങ്ങനെയുള്ളവർക്ക് ഇതുപോലെ അസുഖം വന്ന പഠിച്ചോളും. ബസ്സിൽ കയറുന്ന ജീവിത സഹായത്തിൽ എത്തിയവരോടും ഗർഭിണികളോടും സഹായാനുഭൂതിയോടെ പെരുമാറുന്നത് കൂടുതൽ ആണുങ്ങൾ തന്നെയാണ് അല്ലേ? വിവരം കൂടുമ്പോൾ വിവരക്കേട് കാണിക്കുന്നവരാണ് ഇന്നത്തെ തലമുറ. അവർക്ക് വരുമ്പോൾ പഠിച്ചോളും ഇവളുമാരെ ആലോചിക്കുന്നില്ല, ഇവർ പ്രായമാവുമെന്നും. നമ്മുടെ ഇപ്പോഴുള്ള ചെറുപ്പം വെറും സമയം മാത്രമാണ്. വാർദ്ധക്യം നമ്മളെ അലട്ടാൻ വലിയ താമസമൊന്നുമില്ല. അതിനിനി എത്ര പ്രായം കുറച്ചാലും ഒന്നോർക്കുക, ഇന്ന് ഞാൻ നാളെ നീ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.